Today we are going to discuss about type of reagent. In the last class we had seen about the chemical reactions and how they are taking place. We know in a chemical reaction there are a substrate molecule, a reagent and a product. Substrate and reagent molecule interact together to form products. In this session we are going to discuss about types of reagent. In organic chemistry mainly there are three types of reagent. First one is electrophiles and second one is nucleophiles and last one is free radical. Now we are going to discuss about difference between electrophiles and nucleophiles. So first one, electrophiles. What is mean by electrophiles? Electrophiles means electron loving. Philes means loving. That is, electrophiles are the positively charged species which can accept an electron pair in a reaction. That is, electrophiles are electron-loving species. Electron-loving and variable are negatively charged species. Negatively charged species are. That is, they are electron deficient. They are electron deficient. Electron loving എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിനോട് അവർക്ക് അട്രാക്ഷൻ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള സ്പീഷ്യസ് എന്തായിരിക്കും? ഇലക്ട്രോൺ ഡെഫിഷ്യന്റ് ആയിരിക്കും. ഓൾസോ ദേ ഹാവ് ഇൻകംപ്ലീറ്റ് ഒക്ടെറ്റ്. ദേ ഹാവ് ഇൻകംപ്ലീറ്റ് ഒക്ടെറ്റ്. എന്തുകൊണ്ടാണ് ഇൻകംപ്ലീറ്റ് ഒക്ടെറ്റ് എന്ന് പറയുന്നത്? നമുക്കറിയാം ഒരു മോളിക്യൂൾ സ്റ്റേബിൾ ആയിരിക്കണമെങ്കിൽ ഒക്ടെറ്റ് കംപ്ലീറ്റ് ആയിരിക്കണം. ഒക്ടെറ്റ് കംപ്ലീറ്റ് അല്ലാത്ത സ്പീഷ്യസുകളാണ് ഈ പറയുന്ന BF3, AlCl3 and positive electrophiles ഒക്കെ എന്താണ് ഇൻകംപ്ലീറ്റ് ഒക്ടെറ്റ് ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് എന്തിനുള്ള ടെൻഡൻസി ഉണ്ടായിരിക്കും? ഇലക്ട്രോൺസിനെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടായിരിക്കും. ഇതെങ്ങനെയാണ് ഇൻകംപ്ലീറ്റ് ഒക്ടെറ്റ് ഉണ്ടാവുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് കൺസിഡർ മോളിക്യൂൾ CH4. CH4 മോളിക്യൂൾ, ദാറ്റ് ഈസ് വി ക്യാൻ റൈറ്റ് ഇറ്റ് ആസ് CHHH. That is a total of 8 electrons. In this molecule we can say octet is completed. Suppose one of the hydride ion is leaving from the species, that is minus is leaving, hydrogen is leaving from the species, then what will happen? That is CH3 plus H minus CH3 plus, this is called a carbocation. This species is called the carbocation. How many electrons are there? Here we can say there are 6 electrons. 6 electrons in this species and here there are 8 electrons. That is, this molecule is methane. Methane molecule upon reaction will give H plus ion and we will get carbocation CH3 plus ion. This contains 6 electrons only. So it has a tendency to accept electrons in a reaction. That is, we are saying they have incomplete octet. In the next molecule, we have BF3 molecule. BF3 molecule എന്ന് പറഞ്ഞാൽ ഇൻകംപ്ലീറ്റ് ഒക്ടെറ്റ് ആണ്. അതായത് എക്സെപ്ഷൻസ് ടു ഒക്ടെറ്റ് റൂൾ ആണ്. ഒക്ടെറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. സാധാരണ നമ്മൾ പറയുന്നത് ഒക്ടെറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള സ്പീഷീസുകളാണ് സ്റ്റേബിൾ ആയിട്ടുള്ളത്. പക്ഷേ ഹിയർ BF3 ആൻഡ് AlCl3 അവ എന്താണ്? എക്സെപ്ഷൻസ് ടു ഒക്ടെറ്റ് റൂൾ ആണ്. എങ്ങനെയാണെന്ന് നോക്കാം. അതായത് ബോറോൺ F, ടോട്ടൽ എത്ര ഇലക്ട്രോൺ ഉണ്ട്? ഒരു ബോണ്ട് എന്ന് പറഞ്ഞാൽ 2 ഇലക്ട്രോൺ. ഒരു ബോണ്ട് എന്ന് പറഞ്ഞാൽ 2 ഇലക്ട്രോൺ. ടോട്ടലി 6 ഇലക്ട്രോൺസ് ആണ്. So this is also electron deficient in nature and they have incomplete octet. So they have a tendency to accept electrons. Then what is another property? That is, this electrophiles may be positive electrophiles or neutral electrophiles. Two type electrophiles in the positive electrophiles and the neutral electrophiles. And positive electrophiles now come H plus. Proton and another positive electrophile. And then Cl plus, Br plus and I plus. ഹാലജൻസ്. ഇത് നമ്മൾ സാധാരണ ക്ലോറോണിയം എന്നാണ് പറയുന്നത്. ക്ലോറോണിയം, ബ്രോമോണിയം ആൻഡ് അയഡോണിയം. ദെൻ വാട്ട് അബൌട്ട് ദിസ് CR3 വി ആർ കോളിംഗ് ആസ് ലൈക് CH3 plus വി ആർ കോളിംഗ് ഇറ്റ് ആസ് കാർബോകാറ്റിയോൺ. ദെൻ NO2, ദിസ് ഈസ് കോൾഡ് നൈട്രോണിയം അയോൺ ആൻഡ് ദിസ് ഈസ് എ നൈട്രോസോണിയം അയോൺ. ദിസ് ഈസ് AlCl3 ആൻഡ് BF3. ദീസ് ആർ ദ ന്യൂട്രൽ ഇലക്ട്രോഫൈൽസ് ആൻഡ് ദീസ് ആർ ദ പോസിറ്റീവ് ഇലക്ട്രോഫൈൽസ്.
വേറൊരു കാര്യമുള്ളത്, എല്ലാ ഇലക്ട്രോഫൈൽസും പോസിറ്റീവ് ചാർജ് ആയിട്ടുള്ള എല്ലാതും നമുക്ക് ഇലക്ട്രോഫൈൽസ് ആണെന്ന് പറയാൻ പറ്റില്ല. അതായത് ഓൾ ദ പോസിറ്റീവ്ലി ചാർജ് സ്പീഷ്യസിന് നമുക്ക് ഇലക്ട്രോഫൈൽസ് എന്ന് പറയാൻ പറ്റില്ല. അവയ്ക്ക് എന്തായിരിക്കണം? വാക്കന്റ് ഓർബിറ്റൽസ് ഉണ്ടായിരിക്കണം. ഇലക്ട്രോൺസിനെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള വാക്കന്റ് ഓർബിറ്റൽസ് ഉണ്ടായിരിക്കണം. ദെൻ നെക്സ്റ്റ് will be positively charged or not. ഈ ഇലക്ട്രോഫൈൽസ് എവിടെയാണ് റിയാക്ഷൻ അറ്റാക്ക് ചെയ്യുക? അതായത് ഇത് പോസിറ്റീവ് ചാർജ് സ്പീഷ്യസ് ആണെന്ന് പറഞ്ഞില്ലേ? അങ്ങനെയാണെങ്കിൽ ഇവ എവിടെയാണ് റിയാക്ഷൻ നടക്കുമ്പോൾ അറ്റാക്ക് ചെയ്യുക? ദേ വിൽ അറ്റാക്ക് അറ്റ് ഇലക്ട്രോണിക് സെന്റർ. ദേ വിൽ അറ്റാക്ക് അറ്റ് ഇലക്ട്രോണിക് സെന്റർ. നമുക്ക് നോക്കാം റിയാക്ഷൻ ജസ്റ്റ് കൺസിഡർ ചെയ്യാം. അതായത് റിയാക്ഷൻ എടുക്കുക ചെയ്യും. ഇതൊരു നെഗറ്റീവ് ചാർജ് സ്പീഷ്യസ് ആണ്. നെഗറ്റീവ് ചാർജ് സ്പീഷ്യസ് ആണ് നമ്മളൊരു ഇലക്ട്രോഫൈലിന്, ഇലക്ട്രോഫൈലിൽ ഇവിടെയാണ് അറ്റാക്ക് ചെയ്യുക. നെഗറ്റീവ് ചാർജ് ഉള്ള പ്ലേസിലാണ് അറ്റാക്ക് ചെയ്യുക. ഈ സൈഡിലെ അറ്റാക്ക് ചെയ്യും. സോ വാട്ട് ആർ ദ പ്രോപ്പർട്ടീസ് ഓഫ് ഇൻ ഇലക്ട്രോഫൈൽ? ഇലക്ട്രോഫൈൽസ് ആർ ദ പോസിറ്റീവ് ചാർജ് സ്പീഷ്യസ് ഓർ ന്യൂട്രൽ സ്പീഷ്യസ്. They are electron loving in nature. They are electron deficient in nature. They have incomplete octet and they are electron. They will attack at the electron rich center. ഇതൊക്കെയാണ് ഇലക്ട്രോഫൈൽസ് ന്റെ പ്രോപ്പർട്ടീസ്. മെയിൻ ആയിട്ട് എക്സാമ്പിൾ ആണ് പഠിക്കേണ്ടത്. എക്സാമ്പിൾ ഏതൊക്കെയാ? എച്ച് പ്ലസ് അയോൺ, ദെൻ സി എൽ പ്ലസ്, ബി ആർ പ്ലസ്, ഐ പ്ലസ്, സി ആർ ത്രീ കാർബോകാറ്റിയോൺ, നൈട്രോണിയം ആൻഡ് നൈട്രോസോണിയം. ദെൻ ഇലക്ട്രോൺ ഡെഫിഷ്യന്റ് ആയിട്ടുള്ള സ്പീഷ്യസ് കാണുകയാണ് എ ഐ എൽ, സി എൽ ത്രീ, ബി എഫ് ത്രീ. അറ്റ്ലീസ്റ്റ് ഇതിൽ നിന്ന് ഒരു നാലഞ്ച് എക്സാമ്പിളെങ്കിലും പഠിച്ചു വയ്ക്കാം. ഓക്കെ, ദെൻ വാട്ട് അബൌട്ട് ന്യൂക്ലിയോഫൈൽസ്? ന്യൂക്ലിയോഫൈൽസ് ആർ ദ നെഗറ്റീവ്ലി ചാർജ്ഡ് സ്പീഷ്യസ്. ന്യൂക്ലിയോഫൈൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നെഗറ്റീവ്ലി ചാർജ്ഡ് സ്പീഷ്യസ്. നെഗറ്റീവ്ലി ചാർജ് സ്പീഷ്യസ് മാത്രമാണ് ന്യൂക്ലിയോഫൈൽ അല്ല. ന്യൂട്രൽ ആയിട്ടുള്ള ന്യൂക്ലിയോഫൈൽസ് ഉണ്ട്. അതായത് ലോൺ പെയർ ഓഫ് ഇലക്ട്രോൺസ് ഉള്ളത്, ഈ ലോൺ പെയറിനെ വിട്ടുകൊടുക്കാൻ പറ്റുന്ന ന്യൂക്ലിയോഫൈൽസ് ഉണ്ട്. അപ്പൊ നമുക്ക് ന്യൂക്ലിയോഫൈൽസിനെ എങ്ങനെ പറയാം? ന്യൂക്ലിയോഫൈൽസ് ആർ ദ സ്പീഷ്യസ്. In this reaction, they can donate electron pair. ഒരു റിയാക്ഷൻ നടക്കുന്ന സമയത്ത് എന്താണ് ഇലക്ട്രോൺ പെയറിനെ ഡൊണേറ്റ് ചെയ്യുന്ന സ്പീഷ്യസിനാണ് നമ്മൾ എന്ത് പറയുക? ന്യൂക്ലിയോഫൈൽസ് എന്ന് പറയാം. ഇനി ന്യൂക്ലിയോഫൈൽസ്, ന്യൂക്ലിയോഫൈൽസിലെ ന്യൂക്ലിയോ, ന്യൂക്ലിയസ് മീൻസ് എന്താ? ന്യൂക്ലിയസ് എന്ന് പറഞ്ഞാൽ ഒരു ന്യൂക്ലിയസ് എന്താണുള്ളത്? ഒരു പ്രോട്ടോൺ ഉണ്ട്, ഒരു പ്രോട്ടോൺ ഉണ്ട് നമുക്കറിയാം, ഒരു ന്യൂട്രോൺ ഉണ്ട് അല്ലെ? ഒരു പ്രോട്ടോൺ ഉണ്ട്, ന്യൂട്രോൺ ഉണ്ട്. പ്രോട്ടോൺ എന്ന പോസിറ്റീവ് ചാർജ് സ്പീഷ്യസ് ആണ്. പ്രോട്ടോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? പോസിറ്റീവ് ചാർജ് സ്പീഷ്യസ് ആണ്. ദെൻ ന്യൂക്ലിയോഫൈൽ പ്രോട്ടോണോട് ലവ് ഉള്ളതായിരിക്കാം, നെഗറ്റീവ് ചാർജ് സ്പീഷ്യസ്. സോ വി ക്യാൻ സേ ന്യൂക്ലിയോഫൈൽസ് ആർ ദ ഇലക്ട്രോൺ റിച്ച് സെന്റർ. ന്യൂക്ലിയോഫൈൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നെഗറ്റീവ്ലി ചാർജ് സ്പീഷ്യസ് ആണ്. ദേ ആർ ഇലക്ട്രോൺ റിച്ച് സെന്റേഴ്സ്. ദേ ആർ ഇലക്ട്രോൺ റിച്ച് ഇൻ നേച്ചർ. ദേ ആർ ഇലക്ട്രോൺ റിച്ച് ഇൻ നേച്ചർ. ഇലക്ട്രോഫൈൽസിന്റെ പോലെ തന്നെ അവ എന്താണ്? നെഗറ്റീവ്ലി ചാർജ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തായിരിക്കാം? ന്യൂട്രൽ സ്പീഷ്യസ് ആയിരിക്കാം. നെഗറ്റീവ് ചാർജ് സ്പീഷ്യസ് ആയിരിക്കാം, നെഗറ്റീവ് ചാർജ് ഉണ്ടാകാം, അതർവൈസ് ന്യൂട്രൽ സ്പീഷ്യസ് ഉണ്ടായിരിക്കാം. വാട്ട് അബൌട്ട് ഒക്ടെറ്റ്? ഒക്ടെറ്റോട് പറ്റിയിട്ട് എന്തായിരിക്കും? ഇതെല്ലാം ഇൻകംപ്ലീറ്റ് ഒക്ടെറ്റ് ആണ് അല്ലെ? ഇലക്ട്രോഫൈൽസിൽ എന്താണ്? ഇൻകംപ്ലീറ്റ് ഒക്ടെറ്റ് ആയിരിക്കും. ന്യൂക്ലിയോഫൈൽസിൽ എന്തായിരിക്കും? ന്യൂക്ലിയോഫൈൽസിലെ അവയുടെ കംപ്ലീറ്റ് ആണ്. ഒക്ടെറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നെയും ഇലക്ട്രോൺസിനെ വിട്ടുകൊടുക്കാനുള്ള ടെൻഡൻസി ഉള്ളതാണ്. സോ വി ക്യാൻ സേ ദേ ഹാവ് എ കംപ്ലീറ്റ് ഒക്ടെറ്റ്. ദേ ഹാവ് കംപ്ലീറ്റ് ഒക്ടെറ്റ്. ദെൻ വാട്ട് അബൌട്ട് അറ്റാക്കിംഗ് സെന്റർ? അവ എവിടെയാണ് പോയി അറ്റാക്ക് ചെയ്യാം? ഒരു റിയാക്ഷൻ നടക്കുന്ന സമയത്ത് നമുക്കറിയാം ഒരു സബ്സ്ട്രേറ്റ് മോളിക്യൂൾ ഉണ്ട്, ദെൻ ഒരു റിയാജന്റ് ഉണ്ട്, അവ തമ്മിൽ ഇന്ററാക്ട് ചെയ്തിട്ടാണ് പ്രൊഡക്റ്റ് ഉണ്ടാകുന്നത്. റിയാക്ഷൻ അതെവിടെയാണ് അറ്റാക്ക് ചെയ്യാം? ദേ വിൽ അറ്റാക്ക് അറ്റ് എ പോസിറ്റീവ് സെന്റർ. ഇത് നെഗറ്റീവ് ചാർജ് അല്ലേ? നമുക്കറിയാം നെഗറ്റീവ് ചാർജ് ഉള്ളത് എവിടെ പോയിട്ടാണ് അറ്റാക്ക് ചെയ്യുക? പോസിറ്റീവ് സെന്റേഴ്സിലാണ് അറ്റാക്ക് ചെയ്യുക. സോ ദേ വിൽ അറ്റാക്ക് അറ്റ്, ദേ വിൽ അറ്റാക്ക് അറ്റ് എ പോസിറ്റീവ് സെന്റേഴ്സ്. സോ ഇതൊക്കെയാണ് ഡിഫറൻസ് ബിറ്റ്വീൻ ഇലക്ട്രോഫൈൽസ് ആൻഡ് ന്യൂക്ലിയോഫൈൽസ്. ന്യൂക്ലിയോഫൈൽ